ഇന്ന് രാത്രി 11:30 വരെ കൊല്ലം, ആലപ്പുഴ, കൊച്ചി, പൊന്നാനി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ തീരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം. കടലാക്രമണം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ തീരമേഖലയിൽ വള്ളങ്ങളും ബോട്ടുകളും ഇറക്കുന്നത് ഒഴിവാക്കാനും നിർദ്ദേശം. വള്ളങ്ങളും ബോട്ടുകളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകി. ബീച്ചിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. ഉയർന്ന തിരമാലകളുള്ളപ്പോൾ വള്ളങ്ങളും ബോട്ടുകളും കരയ്ക്ക് അടുപ്പിക്കുന്നതും കടലിലേക്ക് ഇറക്കുന്നതും ഒഴിവാക്കുക. എന്നാൽ ആഴക്കടലിൽ മത്സ്യബന്ധനം തുടരുന്നത് തടസ്സമില്ലെന്നും അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതമാണ് ഇറ്റലിയിലെ സിസിലിയുടെ കിഴക്കൻ തീരത്തുള്ള മൗണ്ട് എറ്റ്ന അഗ്നിപർവ്വതം. ഈ അഗ്നിപർവ്വതം വീണ്ടും പൊട്ടിത്തെറിച്ചു തുടങ്ങി. അഗ്നിപർവ്വതത്തിൽ നിന്ന് ചാരവും പുകയും പ്രവഹിക്കുന്നതായി അധികൃതർ പറഞ്ഞു. സിസിലിയിലുള്ള കറ്റാനിയയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം അടയ്ക്കാൻ അധികൃതർ തീരുമാനിച്ചു. ലാവ പ്രവഹിക്കാൻ സാധ്യതയുള്ളതായും അധികൃതർ മുന്നറിയിപ്പ് നൽകി.